ഹായ് ഗായ്സ്, ഫ്ലൈ ബോക്സ് പ്ലേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൾട്ടിമീറ്റർ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ടെസ്റ്റിങ്ങും അൺബോക്സിങ്ങും ഒക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്നും ഇത് അൺബോക്സ് ചെയ്യാനും പോകുന്നത്. സാധാരണ യൂസ് ചെയ്യാൻ പറ്റിയ ഡിജിറ്റൽ മൾട്ടിമീറ്റർ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മൾട്ടിമീറ്റർ. പിന്നെ ഇതിലൂടെ കിട്ടിയെന്ന് വെച്ചാൽ രണ്ട് നോബാണ് കിട്ടിയത്. പിന്നെ ഒരു ഓപ്പറേറ്റർ ഇൻസ്ട്രക്ഷൻ മാനുവലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ ചെക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ മൾട്ടിമീറ്റർ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് മൾട്ടിമീറ്റർ. മൾട്ടിമീറ്റർ എന്ന് പറയുമ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഒരു റീഡിങ് ഏരിയ ഉണ്ട്. ഇതാണ് ഡിസ്പ്ലേ. ഇവിടെയാണ് റീഡിങ് കാണിക്കുന്നത്. ഇതാണ് റീഡിങ് ഏരിയ. അത് കഴിഞ്ഞിട്ടുള്ള ഇവിടെ ഒരു രണ്ട് ലൈറ്റ് ഉണ്ട്. അത് ഓണാക്കാനുള്ള സ്വിച്ച് ഉണ്ട്. പിന്നെ റീഡിങ് ഹോൾഡ് ചെയ്ത് വയ്ക്കാനുള്ള സ്വിച്ചുമാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ 3 കണക്ഷൻ പോർട്ടാണുള്ളത്. ഒന്ന് പോസിറ്റീവ്, നെഗറ്റീവ്, പിന്നെ ഒരു 10 ആംപിയറിൻ്റെ ഒരു പോസിറ്റീവ് കണക്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ജാക്ക് കണക്ട് ചെയ്യേണ്ടത്. നമുക്ക് ഇതിൽ ചുവപ്പ് പോസിറ്റീവ് കണക്ട് ചെയ്യണം. ചുവപ്പ് നോബിൽ കണക്ട് ചെയ്യണം. ബ്ലാക്ക് നോബിലും കണക്ട് ചെയ്ത് ഇങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് പിടിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്തുണ്ട്. ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇങ്ങനെ പിടിച്ച് വേണം ചെക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ AC ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ കണക്ഷൻ ചെക്ക് ചെയ്യാം. നമുക്കിത് ആദ്യം മീഡിയം ബൾബ് ചെക്ക് ചെയ്യാനുള്ള റീഡിങ്ങിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിൽ റീഡിങ്ങിൽ ഇട്ടതിന് ശേഷം നമ്മൾ ജാക്ക് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബസർ ശബ്ദം കേൾക്കാൻ കഴിയും. ബസർ ശബ്ദം കേൾക്കും. നമുക്ക് ഇതേപോലത്തെ LED ബൾബാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ LED ബൾബ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ ഒരു വൈഫൈ എത്തുന്നതാണ് ഈ പോർട്ട് നമ്മൾ തിരിച്ച് ഈ സിമ്പലിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഈ സിമ്പലിൽ വെച്ചാണ് LED ബൾബ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഈ സിമ്പലിലിട്ടാണ് നമ്മൾ LED ബൾബ് ചെക്ക് ചെയ്യാനുള്ളത്. LED നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നെഗറ്റീവിലും LED ബൾബിൻ്റെ പോസിറ്റീവിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ LED ബൾബ് കത്തുന്നതായിട്ട് കാണാം. ഇങ്ങനെയാണ് LED ബൾബ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവിലും ഇങ്ങനെ വെച്ച് വേണം ചെക്ക് ചെയ്യാനുള്ളത്. പോസിറ്റീവ് നെഗറ്റീവ് LED ബൾബ് കത്തുന്നതാണ്. ഇങ്ങനെയാണ് LED ബൾബ്. ഇതേപോലത്തെ LED പാനൽ, LED ബൾബ് നമുക്ക് ഇതേപോലെ ചെക്ക് ചെയ്യാം. നമ്മൾ അടുത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ഡയോഡാണ്. ഡയോഡ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു 2K ഡയോഡിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ഡയോഡ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സിമ്പിളാണ് നമ്മൾ ഇടുന്നത്. ഇട്ടതിന് ശേഷം നമ്മൾ ഡയോഡ് എടുക്കുകയാണ്. ഇതാണ് ഡയോഡ്. ഒരു 14002 ഡയോഡാണ്. ഈ ഡയോഡിൻ്റെ വാല്യൂ എത്ര നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു വശം മൈനസും പോസിറ്റീവും നോക്കാം. നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ 609 610 കാണിക്കുന്നുണ്ട്. ഇതാണ് ഡയോഡിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. വാല്യൂ ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. റെസിസ്റ്ററിൻ്റെ വാല്യൂ ആണ് നമ്മൾ അടുത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്. റെസിസ്റ്ററിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു റെസിസ്റ്ററിൻ്റെ സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അവിടെ 200K എന്ന് എഴുതിയിട്ടുണ്ട്. ബ്ലാക്ക് ലെറ്ററിലായിരിക്കും ചില മൾട്ടിമീറ്ററിലൊക്കെ എഴുതിയിരിക്കുക. ഇതിൽ അവിടെ റെസിസ്റ്ററിൻ്റെ സിമ്പൽ വേണം. നമ്മൾ നോബ് അതിലേക്ക് തിരിച്ചിടുകയാണ്. അതിലേക്ക് തിരിച്ചിട്ടിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റെസിസ്റ്റർ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒരു റെസിസ്റ്റർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു നോബിൽ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ 2 ലെഗിലായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് വെച്ച് പ്രസ് ചെയ്യണം. അപ്പോൾ ഇവിടെ റീഡിങ് കാണിക്കുന്നത് കാണാം. നമുക്ക്
ഇവിടെ റീഡിങ് കാണിക്കുന്ന കാണാം. ഇതാണ് റീഡിങ് കാണിക്കുന്ന ഏരിയ. അപ്പം 18.9 കാണിക്കുന്നത്. ഇവിടെ ഹോൾഡ് സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ റീഡിങ് അവിടെ നിലനിൽക്കുന്നതായിട്ട് കാണാം. ആ റീഡിങ് അവിടെ നിലനിൽക്കുകയാണ്. അതിനാണ് ഈ ഹോൾഡ് സ്വിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് LED ബൾബ് ചെക്ക് ചെയ്ത് നമുക്കൊരു DC വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു 20-ലൊക്കെയാണ് ഇടേണ്ടത്. ഇതാണ് DC വോൾട്ടേജ് സിമ്പല്. നമ്മൾ 20-ലൊക്കെ ഇടുകയാണ്. നമ്മളിവിടെ ക്ലോക്ക് ബാറ്ററിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു വശത്ത് പോസിറ്റീവായിട്ടും മറുവശത്ത് നെഗറ്റീവിലും വെച്ച് പിടിക്കാൻ. നമുക്ക് നെഗറ്റീവിലും വെച്ച് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ DC ബാറ്ററിയുടെ വോൾട്ടേജ് അവിടെ കാണിക്കുന്നതാണ്. 1.61 വോൾട്ടേജ് ഈ ബാറ്ററി നമുക്ക് തരും. 1.61 വോൾട്ടേജൊക്കെ ഈ ബാറ്ററി തരും. അതേപോലെ ഒരു ചെറിയൊരു പെൻസിൽ ബാറ്ററി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വാല്യൂ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ 0.89 വാല്യൂ നമുക്ക് വോൾട്ടേജ് ഈ ബാറ്ററി തരുന്നതാണ്. അങ്ങനെ DC വോൾട്ടേജ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. നമുക്ക് മൾട്ടിമീറ്ററിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ അപ്പോസ് അതമീസ് സൈനിങ് ഔട്ട്.